Hello everyone, today we are going to discuss a story. The title of the story is The Six Blind Men and the Elephant. ഈ ഒരു സ്റ്റോറിയുടെ പല വേർഷൻസ് ഉണ്ട്, അതേപോലെ തന്നെ പോംസും അവൈലബിൾ ആണ്. സോ ബിഫോർ ഗെറ്റിംഗ് ഇൻ ടു ദി സ്റ്റോറി, ഐ ഹാവ് ടു ആസ്ക് യു എ ക്വസ്റ്റ്യൻ. ഡു യു തിങ്ക് ദാറ്റ് ദ തിങ്സ് ഡിസ്ക്രൈബ്ഡ് ബൈ ദി ബ്ലൈൻഡ് പീപ്പിൾ ആൻഡ് നോർമൽ പീപ്പിൾ ആർ സെയിം? നമുക്കറിയാം അല്ലേ, ഒരു നോർമലായിട്ടുള്ള ഒരു പേഴ്സൺ, അതുപോലെ തന്നെ ബ്ലൈൻഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ, ഇവർ രണ്ട് പേരും ഒരു കാര്യത്തിന് ഡിസ്ക്രൈബ് ചെയ്യുന്നത് എന്താണ്, ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു രീതിയിലാണ് അല്ലേ. ആൻഡ് വി നോ ദാറ്റ് ദ ബ്ലൈൻഡ് പീപ്പിൾ അണ്ടർസ്റ്റാൻഡ് ദ തിങ്സ് ത്രൂ ടച്ച് ആൻഡ് ഫീലിംഗ്, റൈറ്റ്? ഓരോ കാര്യങ്ങളെയും ടച്ച് ചെയ്യുന്നതിലൂടെയും അതേപോലെ തന്നെ എന്താണ് അതിൻ്റെ പ്രസൻസ് ഫീൽ ചെയ്യുന്നതിലൂടെയൊക്കെയാണ് ബ്ലൈൻഡ് ആയിട്ടുള്ള ആളുകൾ പല കാര്യങ്ങളും മനസ്സിലാക്കുന്നത് അല്ലേ. സോ ഇൻ ദിസ് സ്റ്റോറി വി ആർ ഗോയിങ് ടു സീ ദ എക്സ്പീരിയൻസസ് ഓഫ് സിക്സ് ബ്ലൈൻഡ് മെൻ. വി കെൻ ഗോ ത്രൂ ദി സ്റ്റോറി. സിക്സ് ബ്ലൈൻഡ് മെൻ ആൻഡ് ദി എലഫൻറ്റ്. വൺ ഡേ six blind men set upon a journey to the neighboring village. നമ്മൾ പറഞ്ഞു ഈ ഒരു സ്റ്റോറി എന്ന് പറയുന്നത് ആറ് ബ്ലൈൻഡ് മെന്നിനെ ബേസ് ചെയ്തുകൊണ്ടുള്ളതാണ്. സോ അവരെന്ത് ചെയ്യാണ്, ഒരു ദിവസം തൊട്ടടുത്ത ഗ്രാമത്തിലേക്ക് അല്ലെ വില്ലേജിലേക്ക് ഒരു യാത്ര പോകാനായിട്ട് തീരുമാനിക്കുകയാണ്. ആൻഡ് ഫോർ വാട്ട്? ലെറ്റ് സീ. ദേ ഹേർഡ് ദാറ്റ് അൻ എലഫൻറ്റ് ഹാഡ് ഡിസെൻഡഡ് ഇൻ ടു ദി നൈബറിംഗ് വില്ലേജ്. They wanted to feel and understand what an elephant was like. തൊട്ടടുത്തുള്ള വില്ലേജിലേക്ക് ഒരാന ഇറങ്ങുന്നതായിട്ട് അവർ കേട്ടു അല്ലേ. സോ അവർക്കൊരു ആഗ്രഹമുണ്ടായിരുന്നു, ഒരാന എങ്ങനെയായിരിക്കും ഇരിക്കുന്നത്, അതുപോലെ തന്നെ അതിനെ ഒന്ന് തൊടാനും അതിനെ ഒന്ന് ഫീൽ ചെയ്യാനൊക്കെ വേണ്ടിയാണ് അവരെന്ത് ചെയ്യുന്നത്, ആ ഒരു നൈബറിംഗ് വില്ലേജിലേക്ക് വിസിറ്റ് ചെയ്യാനായിട്ട് തീരുമാനിച്ചത്. സോ നമുക്ക് പറയാം എന്താണ് അവരുടെ ആ ഒരു ഡ്രീം ഫുൾഫിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നൈബറിംഗ് വില്ലേജ് വിസിറ്റ് ചെയ്യാനായിട്ട് തീരുമാനിച്ചത് അല്ലേ. ആഫ്റ്റർ എ ലോങ് ആൻഡ് ഹാർഡ് ജേണി ദ റീച്ച് ദ വില്ലേജ് നെയിം വിജയനഗർ. ഒരുപാട് കഷ്ടപ്പാടുകളൊക്കെ സഹിച്ചിട്ട് അവരെന്ത് ചെയ്തു, വിജയനഗർ എന്ന് പറയുന്ന ആ ഒരു വില്ലേജിലേക്ക് എത്തിച്ചേർന്നു. ദ മോമെൻറ്റ് ദ ഫെൽറ്റ് ദ പ്രസൻസ് ഓഫ് ദ എലഫൻറ്റ്, all of them went to the elephant and caught hold of each part. പിന്നെ എന്ത് സംഭവിച്ചു, എലഫൻറ്റിൻ്റെ ആ ഒരു പ്രസൻസ് മനസ്സിലാക്കിയ സമയത്ത് ആ സിക്സ് ബ്ലൈൻഡ് മെന്നും എന്ത് ചെയ്തു, എലഫൻറ്റിൻ്റെ അടുത്തേക്ക് പോയിട്ട് അതിൻ്റെ ഓരോ ബോഡി പാർട്സ് ടച്ച് ചെയ്തു അല്ലേ. ഓരോ ബോഡി പാർട്സാണ് ഓരോ ബ്ലൈൻഡ് മെന്നും പിടിച്ചത്. ആൻഡ് ദ ഫേസ്റ്റ് ബ്ലൈൻഡ് മെൻ റാമു ഹു ടച്ച്ഡ് ഇറ്റ്സ് ട്രങ്ക് അസേർട്ടഡ്, ലുക്ക് ഹിയർ ജെൻറ്റിൽമെൻ, I have found what an elephant is like. It's like a snake and it is pretty long and rubbery. So six blind men le aadithe blind man aanu aaru, Ramu alle. So Ramu thottad evideyana, elephant inde thumbikkayilana alle, trunkilana touch cheedittundarunathu. So innittu Ramu baakiyulla adeyathinte friendsinodu parayana, look here alle, ivide nokku nu parayana. സോ ജെൻറ്റിൽമെൻ, ജെൻറ്റിൽമെൻ എന്ന് പറയുമ്പോൾ നമ്മൾ കുറച്ച് മാന്യന്മാരായിട്ടുള്ള ആളുകളെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ജെൻറ്റിൽമെൻ എന്ന് പറയുന്നത്. സോ ഒരു എലഫൻറ്റ് എങ്ങനെയാണ് എന്ന് ഞാൻ കണ്ടുപിടിച്ചു. എങ്ങനെയാണ് രാമു കണ്ടുപിടിച്ച ആ ഒരു എലഫൻ്റ് എന്ന് പറയുന്നത്? ലൈക്ക് എ സ്നേക്ക് അല്ലേ, ഒരു പാമ്പിനെ പോലെ വളരെ നീളമുള്ളതും അതുപോലെ തന്നെ റബ്ബറി ആയിട്ടുള്ള ഒന്നാണ് എലഫൻ്റ് എന്നാണ് രാമു മനസ്സിലാക്കിയിരിക്കുന്നത്. നോ, Who told you so? It's like a knife, sharp and smooth. Raju was firmly holding the elephant's tusk. Raju endiyana, Ramu adethana friend aayittulla Ramu paranja karyangalokke defend cheyana alle. So we can say that the elephant in the mind of Ramu is different from that of Raju. രാജു ആനയുടെ ടസ്കിലാണ് പിടിച്ചിരിക്കുന്നത് അല്ലേ, അതായത് ദ ടീത്ത് ഓഫ് ദ എലഫൻറ്റ്, ആനക്കൊമ്പിലാണ് പിടിച്ചിരിക്കുന്നത്. എന്നിട്ട് രാജു രാമുവിനോട് പറയാണ്, നോ അല്ലേ, അല്ല, ആര് പറഞ്ഞു എലഫൻറ്റ് അങ്ങനെയാണെന്ന്? എലഫൻ്റ് എന്ന് പറയുന്നത് ഒരു കത്തി പോലെ
വളരെ മൂർച്ചയുള്ളതും സ്മൂത്തുമാണ്. ദ എലഫൻറ്റ് സ്റ്റുഡ് കാംലി അമ്യൂസ്ഡ് ബൈ ദി ബ്ലൈൻഡ് മെൻസ് പ്രാങ്ക്സ്. ബ്ലൈൻഡ് ആയിട്ടുള്ള ആളുകൾ പറയുന്ന ഓരോ തമാശയും കേട്ടിട്ട് എന്താണ് രസം പിടിച്ചിട്ട് വളരെ കാമായിട്ട് നിൽക്കുകയാണ് നമ്മുടെ എലഫൻറ്റ് അല്ലേ. ഇവിടെ പ്രാങ്ക്സ് എന്ന് പറയുന്നത് തമാശ ആ ഒരു രീതിയിലാണ്. ദ തേർഡ് ബ്ലൈൻഡ് മെൻ ഹങ് ഓൺ ദി ഹ്യൂജ് ലീഫ് ലൈക്ക് ഇയേഴ്സ് ഓഫ് ദി എലഫൻറ്റ് ആൻഡ് ഡിക്ലയേർഡ് യു ആർ ഓൾ റോങ്. ദ എലഫൻറ്റ് ഇസ് ലൈക്ക് എ ലീഫ് ബിഗ് ആൻഡ് ഫ്ലാറ്റ്. മൂന്നാമത്തെ ബ്ലൈൻഡ് മെൻ എലഫൻറ്റിൻ്റെ അല്ലെ വലിയ എന്താണ് ഇല പോലുള്ള എലഫൻറ്റിൻ്റെ ചെവിയിൽ തൂങ്ങി നിൽക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം എന്താ പറയുന്നത്? യു ആർ ഓൾ റോങ്, നിങ്ങളെല്ലാവരും പറഞ്ഞതെന്താണ് തെറ്റാണ് അല്ലെ, നിങ്ങൾ വിചാരിച്ച പോലെ ഒന്നുമല്ല എലഫൻറ്റ്. പിന്നെ എങ്ങനെയാണ് എലഫൻറ്റ്? ദ എലഫൻറ്റ് ഇസ് ലൈക്ക് എ ലീഫ് ബിഗ് ആൻഡ് ഫ്ലാറ്റ്. എലഫൻ്റ് എന്ന് പറയുന്നത് ഇല പോലെ വലുതും അതുപോലെ എന്താണ് പരന്നതുമാണ് അല്ലേ. സോ ഓരോരുത്തർക്കും വ്യത്യാസമായിട്ടുള്ള അഭിപ്രായമാണുള്ളത് അല്ലേ. ദ ഫോർത്ത് ബ്ലൈൻഡ് മാൻ ലാഫ്ഡ് അറ്റ് ദ തേർഡ് ആൻഡ് സെഡ് ദാറ്റ് ഹി വാസ് എ ഫൂൾ. ഹിസ് ഒബ്സർവേഷൻ വാസ് എൻ എലഫൻറ്റ് ഇസ് ലൈക്ക് എ ട്രീ റൗണ്ട് ആൻഡ് ഹാർഡ്. നാലാമത്തെ ബ്ലൈൻഡ് മാൻ എന്ത് ചെയ്യാണ്? മൂന്നാമത്തെ ആളെ നോക്കിയിട്ട് ചിരിക്കുകയാണ് അല്ലേ. സോ എന്നിട്ട് അദ്ദേഹം എന്താ പറയുന്നത്? നീ ഒരു വിഡ്ഢിയാണ് അല്ലേ. കാരണം എന്തായിരിക്കും ഈ ഫോർത്ത് ബ്ലൈൻഡ് മാൻ്റെ ഒപ്പീനിയൻ എന്ന് പറയുന്നത്, അദ്ദേഹത്തിൻ്റെ ഒബ്സർവേഷൻ എന്ന് പറയുന്നത് മൂന്നാമത്തെ ആളിൽ നിന്നും വ്യത്യാസമാണ്. സോ നാലാമത്തെ ബ്ലൈൻഡ് മാൻ പറയാണ് എലഫൻ്റ് എന്ന് പറയുന്നത് എന്താണ്, ഒരു മരം പോലെയാണ്, റൗണ്ട് ഷേപ്പാണ്, അതുപോലെ തന്നെ വളരെ ഹാർഡാണ്, കട്ടിയുള്ളതാണ് അല്ലേ. ഇനി എന്താണ് ഫിഫ്ത്ത് മാൻ്റെ ഒപ്പീനിയൻ എന്താണ്? ദ ഫിഫ്ത്ത് മാൻ സെഡ് യു ആർ ഓൾ റോങ്, ഇറ്റ്സ് ലൈക്ക് എ വോൾ ഹൈ ആൻഡ് വൈഡ്. ഹി വാസ് ലീനിങ് എഗെയിൻസ്റ്റ് എ ഹ്യൂജ് ബോഡി ഓഫ് ദി എലഫൻറ്റ്. അഞ്ചാമത്തെ ആൾ എലഫൻറ്റിൻ്റെ ബോഡിയിലാണ് സ്പർശിച്ചത്. എന്നിട്ട് ആ അഞ്ചാമത്തെ ആളെന്താണ് പറയുന്നത്? യു ആർ ഓൾ റോങ്, അല്ലേ, നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ തെറ്റാണ്. എലഫൻ്റ് എന്ന് പറയുന്നത് ഒരു വോള് പോലെയാണ് അല്ലേ, ഒരു ഭിത്തി പോലെയാണ്, ഉയർന്നതും അതുപോലെ തന്നെ വീതിയുള്ളതുമാണ്. ഹാവ് യു ഓൾ ഫിനിഷ്ഡ്? ദ സിക്സ്ത് മാൻ സെഡ് ഹോൾഡിംഗ് ദി ടെയിൽ ഓഫ് ദ എലഫൻറ്റ് ഇൻ ഹിസ് ഹാൻഡ്. He said firmly that it's like a long and thin rope. അങ്ങനെ നമ്മുടെ അവസാനത്തെ ആൾ വരികയാണ്. എന്നിട്ട് അദ്ദേഹം എന്താണ് പറഞ്ഞത്? ഹാവ് യു ഓൾ ഫിനിഷ്ഡ്, അല്ലേ, നിങ്ങളെല്ലാവരും പറഞ്ഞു കഴിഞ്ഞോ, പറഞ്ഞു തീർന്നു എന്ന് ചോദിക്കുകയാണ് അല്ലേ. സോ ഇനി എന്താണ് സിക്സ്ത് മാൻ അദ്ദേഹം മനസ്സിലാക്കിയ ആ എലഫൻറ്റിനെ കുറിച്ചിട്ട് പറയുകയാണ്. സോ സിക്സ്ത് മാൻ ഇസ് ഹോൾഡിംഗ് ദി ടെയിൽ ഓഫ് ദ എലഫൻറ്റ് and he says that adendupoleyana oru neelamulla adu pole thanne veedi koranja oru kayaru poleyana nanu sixth man parayunnathu. A quarrel followed and the elephant grew impatient. He trumpeted, you are all carried away by your first impression, you are all right and at the same time wrong. അല്ലേ, സോ ഇവരുടെ ഓരോരുത്തരുടെയും അഭിപ്രായങ്ങൾ വ്യത്യാസമുണ്ട് അല്ലേ. സോ അതിനുശേഷം അവരെന്തായി? അടിപിടി കൂടാനായിട്ട് തുടങ്ങി. അങ്ങനെ എലഫൻറ്റിന് എന്ത് സംഭവിച്ചു? എലഫൻറ്റിൻ്റെ ആ ഒരു ക്ഷമ നശിച്ചു. എന്നിട്ട് എലഫൻറ്റ് പറയാണ്, നിങ്ങളെല്ലാവരും നിങ്ങളുടെ ഫസ്റ്റ് ഇമ്പ്രഷനാണ് ഷെയർ ചെയ്തത് അല്ലേ. ഓരോരുത്തരും കണ്ട് മനസ്സിലാക്കിയ കാര്യത്തിനെ കുറിച്ചിട്ടാണ് അവർ പറയുന്നത് അല്ലേ. ആൻഡ് ദേ ആർ ഷുവർ അബൌട്ട് ഇറ്റ്, അവരത്രയും ഉറപ്പോട് കൂടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, അവർ മനസ്സിലാക്കിയ കാര്യങ്ങളെക്കുറിച്ച് പറയുന്നത് അല്ലേ. ആൻഡ് യു ആർ ഓൾ റൈറ്റ് ആൻഡ് അറ്റ് ദ സെയിം ടൈം റോങ് അല്ലേ. എലഫൻറ്റ് പറയാണ്, നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ എന്താണ് ശരിയാണ്, അതേസമയം തന്നെ എന്താണ് അത് തെറ്റുമാണ് അല്ലേ. മൈ ട്രങ്ക് ഇസ് ലൈക്ക് എ സ്നേക്ക്, എൻ്റെ ട്രങ്ക് എന്തുപോലെയാണ്, ഒരു സ്നേക്ക് പോലെയാണ് അല്ലേ, എൻ്റെ തുമ്പിക്കൈ ഒരു സ്നേക്ക് പോലെയാണ്. മൈ ടസ്സ് ആർ ലൈക്ക് ഷാർപ്പ് നൈഫ്, ടസ്ക് എന്തുപോലെയാണ്, നല്ല മൂർച്ചയുള്ള കത്തി പോലെയാണ്. മൈ സൈഡ്സ് ആർ ലൈക്ക് വാൾസ്, അല്ലേ,
എലഫൻറ്റിൻ്റെ ബോഡി രണ്ട് സൈഡും എന്തുപോലെയാണ്, വാള് പോലെയാണ്. ആൻഡ് മൈ ടെയിൽ ഇസ് ലൈക്ക് എ റോപ്പ്. അല്ല, എൻ്റെ ടെയിൽ എന്ന് പറയുന്നത് എന്തുപോലെയാണ്, ഒരു റോപ്പ് പോലെ, ഒരു കയറ് പോലെയാണ്. മൈ ഇയേഴ്സ് ആർ ലൈക്ക് ബിഗ് ലീവ്സ് ആൻഡ് മൈ ലെഗ്സ് ആർ ലൈക്ക് ട്രീസ്. അല്ലേ, എൻ്റെ ചെവി, അല്ല, എൻ്റെ ചെവികൾ എന്തുപോലെയാണ്, വലിയ ഇലകൾ പോലെയാണ്. അതുപോലെ തന്നെ എൻ്റെ കാലുകൾ എന്തുപോലെയാണ്, മരങ്ങൾ പോലെയാണ്. ദെൻ ദ എലഫൻറ്റ് വോക്ക്ഡ് എവേ പ്രൗഡ്ലി. അതിനുശേഷം എന്താണ്, വളരെ അഭിമാനത്തോടു കൂടിയിട്ട് നമ്മുടെ എലഫൻറ്റ് എന്ത് ചെയ്യാണ്, നടന്ന് പോകുകയാണ്. സോ ഈ ഒരു സ്റ്റോറിയിലൂടെ പോകുന്ന സമയത്ത് നമുക്ക് കാണാം, അല്ലേ, എലഫൻറ്റിൻ്റെ ഓരോ ബോഡി പാർട്സിനെയും ഓരോ വസ്തുക്കളുമായിട്ട് കമ്പയർ ചെയ്യാണ്, അല്ലേ. സോ ലൈക്ക് യൂസ് ചെയ്തിട്ടോ അസ് യൂസ് ചെയ്തിട്ടോ നമ്മൾ ഒന്നിനെ മറ്റൊന്നുമായിട്ട് കമ്പയർ ചെയ്യുന്നതിനെ നമ്മളെന്താ പറയുക, സിമിലി എന്നാണ് പറയുന്നത്, ഉപമ. ദേ റിയലൈസ് ദർ ഫൂളിഷ്നെസ് ആൻഡ് പ്രോമിസ് ടു ലിസൺ ടു ഈച്ച് അതർ ഹിയർ ആഫ്റ്റർ. അങ്ങനെ ഈ സിക്സ് ബ്ലൈൻഡ് മെന്നിനും അവരുടെ ആ ഒരു വിഡ്ഢിത്തരം, അല്ലേ, മനസ്സിലാവുകയാണ്. എന്നിട്ട് അവരെന്ത് ചെയ്തു, അവർ പ്രോമിസ് ചെയ്യാണ് ഇനി മുതൽ, അല്ലെങ്കിൽ അവിടം തൊട്ട് എന്ത് ചെയ്യും, മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങളും കൂടെ ലിസൺ ചെയ്യും എന്നുള്ള ഒരു പ്രോമിസും കൂടെ കൊടുക്കുകയാണ്. എമംഗ് ദ സ്പെക്ടേറ്റേഴ്സ് ദർ വാസ് എ യൂറോപ്യൻ ലേഡി നെയ്മ്ഡ് സാറ ഷീ വെൻ ആൻഡ് ടോൾഡ് ദി സ്റ്റോറി ടു ഓൾ ഹർ ഫ്രണ്ട്സ്. അല്ലേ, ആ സ്പെക്ടേറ്റേഴ്സിൻ്റെ ഇടയിൽ, അല്ലേ, കാണികളുടെ ഇടയിൽ ഒരു യൂറോപ്യൻ ലേഡി ഉണ്ടായിരുന്നു. ആ യൂറോപ്യൻ ലേഡിയുടെ നെയിമാണെന്ത്, സാറ എന്ന് പറയുന്നത്. അപ്പം ഈ എല്ലാ കാര്യങ്ങളും സാറ ഒബ്സേർവ് ചെയ്തിട്ടുണ്ടായിരുന്നു, അല്ലേ. സോ സാറ ഈ ഒരു കാര്യം എന്ത് ചെയ്യാണ്, അവളുടെ ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യാണ്. സോ ദിസ് ഇസ് ദി സ്റ്റോറി. And what the story conveys, we should learn or we should respect others' opinion, right? That's all for today. Thank you.